करे गमनी दमगरे चंदनम सुगंध मेघिय सुंदरोदय केरलम अति सुंदरोदय ചെറുശേരിയും നവകാവ്യമെഴുതിയ കേരളം നവകാവ്യമെഴുതിയ കേരളം സ്മൃതി സംഗീത വീണയിൽ സ്മരണാതൊഴുകിയ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രയായ ശേഷം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുകയും ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം തിരുവിതാംകൂർ കൊച്ചി രാജ്യങ്ങൾ മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ പ്രദേശങ്ങൾ ഇങ്ങനെ മലയാളം പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് 1956 നവംബർ 1 കേരളം എന്ന സംസ്ഥാനം രൂപം കൊണ്ടു. ഈ ദിനം കേരള പിറവി ദിനമായി ആചരിക്കപ്പെടുന്നു. കിഴക്ക് പശ്ചിമഘട്ടത്തിൽ തുടങ്ങി പടിഞ്ഞാറ് അറബിക്കടൽ വരെയുള്ള കേരളത്തിന്റെ ഭൂമിശാസ്ത്രം ഏറെ കൗതുകമുളവാക്കുന്നു. ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറെ വ്യത്യസ്തവുമാണ്. പശ്ചിമഘട്ട മലനിരകളാണ് കേരളത്തിന്റെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നത്. 580 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന കേരളത്തിന്റെ തീരപ്രദേശങ്ങളെ മിക്കവാറും ജില്ലകളെ അറബിക്കടൽ തലോടി പോകുന്നു. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. കേരളത്തിന്റെ പരമ്പരാഗത കൃഷിരീതിയിൽ 1st നെൽകൃഷിക്ക് തന്നെ. കേരവൃക്ഷങ്ങൾക്ക് പ്രസിദ്ധമായ കേരളം അടയ്ക്ക, കുരുമുളക്, കശുവണ്ടി, തേയില, കാപ്പി, റബ്ബർ, ഇഞ്ചി, ഏലം എന്നിവയ്ക്കും പേരുകേട്ടതാണ്. കൃഷിക്കും വൈദ്യുതിക്കും മറ്റ് ജലസേചന ആവശ്യങ്ങൾക്കുമായി ചെറുതും വലുതുമായ 81 ഡാമുകൾ കേരളത്തിലുണ്ട്. സമൃദ്ധമായ വനസമ്പത്ത് സംരക്ഷിച്ചു നിർത്തുന്നതിൽ നമ്മൾ കേരളീയർ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഒട്ടേറെ കലകൾ കൊണ്ട് സമൃദ്ധമാണ് നമ്മുടെ കേരളം. ദൃശ്യകലകൾ, പ്രകടനകലകൾ എന്നിങ്ങനെ ഇവയെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കഥകളിയുടെ ഉത്ഭവം കേരളത്തിലാണ്. കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. വള്ളംകളി, തൃശൂർ പൂരം, പുലികളി മുതലായവ കേരളത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ആഘോഷങ്ങളാണ്. വാക്കിനാലും എഴുത്തിനാലും വിവരണാതീതമായ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൻ്റെ സ്ഥാനം എന്നും ലോകത്തിൻ്റെ നെറുകയിൽ തന്നെയായിരിക്കും എന്ന് നമുക്ക് ആശിക്കാം. ിരകളാടും ഒരു ഹരിതചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ 1 നമ്മുടെ ജന്മനാടായ കേരളത്തിൻ്റെ 65 പിറന്നാൾ ആഘോഷിക്കുകയാണ് നാം എല്ലാവരും. ഈ അവസരത്തിൽ എല്ലാവർക്കും എൻ്റെ കേരള പിറവി ദിനാശംസകൾ. 1956 നവംബർ 1 ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറേ അറ്റത്താണ് നമ്മുടെ കൊച്ചു കേരളം രൂപം കൊണ്ടത്.
ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത് ഇന്ന് 14 ജില്ലകളുള്ള കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ് പർവത ശിഖരങ്ങളും താഴ്വരകളും നദികളും കായലുകളും കൊണ്ട് സമ്പന്നമായ കേരളത്തിന് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് കൂടി വിശേഷിപ്പിക്കുന്നു കേരള ജലസമൃദ്ധി ഇവിടുത്തെ കാർഷിക മേഖലകളും വനസമ്പത്തിനും കൂടുതൽ ചൈതന്യം നൽകുന്നു കാലാവസ്ഥയും പ്രകൃതിയും പോലെ തന്നെ ആകർഷകമാണ് ഇവിടുത്തെ കലാ സാംസ്കാരിക പാരമ്പര്യങ്ങളും ഉത്സവങ്ങളും പൂരങ്ങളും രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നു കേരളം ഇന്ന് 65ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കൊച്ചു കേരളം വിദ്യാഭ്യാസം ആരോഗ്യം തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ കൈവരിച്ച് പുരോഗതി രാജ്യത്തിന് തന്നെ മാതൃകയാണ് എന്നതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം ഒരിക്കൽ കൂടി കേരളപ്പിറവിദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം കേരളപ്പിറവിയോടനുബന്ധിച്ച് ഞാൻ ഇവിടെ ഒരു ഗാനം ആലപിക്കാൻ പോവുകയാണ് കേരള നാട് കേരം തിങ്ങിയ മലനാട് ഭാരത ഭൂമിന് അരുണിമയായി വാഴൂ മാമക ജനനി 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 മാമക ജനനി കേരള ജനനി പാരിടത്തിൽ നീ നിൻ പ്രഭാപൂരം വാട്ടിയും വാഴുക തായേനി കൂകുന്നു കുയിൽ ആടുന്നു മയിൽ ഇളകി വരുന്നു മാൻകൂട്ടം എങ്ങും പൊങ്ങി പൊങ്ങി വരുന്നു ആനന്ദത്തിൻ പൂതിരിവേട്ടം നന്ദി ാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം കായലലകൾ പുൽകും കണുവലിയും ഈറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട് നിറപൊലിയേകാമെന്നറിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ ീണം കേര നിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം തന്നോടു കരിയുഴും മണ്ണുതിരും മണമോ പെണ്ണിനു വിയർപ്പാലേ മധുമണമോ ഞാൻ ചോല പച്ചവള പൊന്നും തെളിക്കൊലു സ പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ ഒറ്റികൾ പകൽ നീളേക്കിനാ കാണും ഒത്തിടും അനുരാഗ കരൾ പോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും കുട്ടനാടി നീണം കേര നിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം
ഭാര്യൻ കതിരിടും സ്വർണമണി നിറമോ കണ്ണിനു കണിയാകും നിറപ്പറയോ പെണ്ണാളു കൊയ്തുവരും കച്ച നിറ പൊലിയാൽ നെല്ലറ നിറയേ നമ്മസ്സു പോലെ ഉത്സവ തുടി താളത്തോടിയേറ്റം മത്സര കളിവള്ളയോട്ടം പെണ്ണിനു മനമാകെ കളിരാട്ടം പാടാ കുട്ടനാടി നീണം ഏറെ നിറകളാടും ഒരു ഹരിതചാരു തീരം പുഴയോരം കളമേളം കവിത പാടും തീരം